9th ക്ലാസ് ജോഗ്രഫിയുടെ ബൈ ദ ഹാൻഡ്സ് ഓഫ് ദ നേച്ചർ എന്ന 4ാമത്തെ ചാപ്റ്ററാണ് ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലാദ്യം നമ്മൾ പഠിക്കേണ്ട 2 കാര്യങ്ങളാണ് ജിയോമോർഫിക് പ്രോസസ്സും ജിയോമോർഫിക് ഏജൻസും. അപ്പോൾ ആദ്യം എന്താണ് ജിയോമോർഫിക് പ്രോസസ്സ് എന്ന് നോക്കാം. ദ പ്രോസസ് ദാറ്റ് ഹെൽപ്സ് ഇൻ ദ ഫോർമേഷൻ ഓഫ് ലാൻഡ് ഫോംസ് ആർ കോൾഡ് ജിയോമോർഫിക് പ്രോസസ്സ്. അതായത് ഒരു ഭൂപ്രകൃതി അല്ലെങ്കിൽ ഒരു ഭൂമിയുടെ ഏതെങ്കിലും ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു ലാൻഡ് ഫോം ഏതെങ്കിലും ഒരു പ്രദേശം ഉണ്ടാകാനുള്ള കാരണം അല്ലെങ്കിൽ ആ പ്രദേശം ഉണ്ടാകുന്ന ആ ഒരു പ്രക്രിയ അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് ജിയോമോർഫിക് പ്രോസസ്സ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഇവിടെ നോക്കുമ്പോഴത്തേനും ഒരു ലാൻഡ് ഇവിടെ ഉണ്ടായെന്ന് വിചാരിച്ചോ. ഈ ലാൻഡ് ആദ്യമേ ഇവിടെ ഇല്ലായിരുന്നു, പിന്നീട് മറ്റേ ഈ മണ്ണും അതുപോലെ തന്നെ ഇറോഷനും ബാക്കിയുള്ള സംഗതിയൊക്കെ സംഭവിച്ചാണ് ഈ ഒരു ലാൻഡ് ഫോം ഉണ്ടായത്. അങ്ങനെ ഈ ലാൻഡ് ഫോം ഉണ്ടാകുന്ന പ്രോസസ്സിനെ ആ ഒരു പ്രക്രിയയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് ജിയോമോർഫിക് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി ഈ ജിയോമോർഫിക് പ്രോസസ്സ് ഉണ്ടാകാൻ കാരണക്കാരൊക്കെയാണോ അവരെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് ജിയോമോർഫിക് ഏജൻസ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് റണ്ണിങ് വാട്ടർ, വിൻഡ്, ഗ്ലേഷ്യർ, സീ വേവ്സ്. അതായത് റണ്ണിങ് വാട്ടർ നമുക്ക് പറയാം ഒഴുകുന്ന വെള്ളം, അതുപോലെ തന്നെ കാറ്റ്, അതുപോലെ ഗ്ലേഷ്യർ മഞ്ഞ്, പിന്നെയോ സീ വേവ്സ് തിരമാലകൾ. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കാരണമായിട്ടാണ് ഓരോരോ ലാൻഡ് ഫോംസ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ജിയോമോർഫിക് പ്രോസസ്സിനെയും ജിയോമോർഫിക് ഏജൻസിനെയും വെച്ചിട്ടാണ് ഈ ചാപ്റ്റർ മൊത്തവും നമ്മൾ നോക്കുന്നത്. ഈ ചാപ്റ്ററിൻ്റെ അകത്ത് ഉടനീളം പറയുന്നത് എങ്ങനെ ഓരോ ലാൻഡ് ഫോം ഉണ്ടാക്കി, ഈ പറയുന്ന ഏജൻസ് ഒക്കെ എങ്ങനെയാണ് ഒരു ലാൻഡ് ഫോം ഉണ്ടാകാൻ സഹായിക്കുന്നത് എന്നിങ്ങനെയാണ് പറയുന്നത്. എന്നാലും ചെറിയൊരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഈ ഒരു നദി ഇങ്ങനെ ഒഴുകി പോവുകയാണെന്ന് വിചാരിച്ചു. ആ നദി ഒഴുകുകയാണെങ്കിൽ അത് കൊണ്ടുവരുന്ന കല്ലും മണ്ണും മുള്ളും എല്ലാം എന്ത് ചെയ്യും, ഇതുപോലെ ഇതിൻ്റെ സൈഡായിട്ട് റിവറിൻ്റെ സൈഡിലായിട്ട് എന്ത് ചെയ്യും, ഇത് കണക്ക് ഡെപ്പോസിറ്റ് ചെയ്തായിരിക്കും പോകുന്നത്. ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചായിരിക്കും പോകുന്നത്. കുറേ നാൾ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും, അവിടെ ഒരു ലാൻഡ് ഫോം ഉണ്ടാകും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം കാറ്റടിച്ച് ഇപ്പോൾ ഇവിടെ കുറച്ച് മണ്ണുണ്ടായിരുന്നെന്ന് വിചാരിക്കുക. ഈ പറയുന്ന കാറ്റെല്ലാം കൂടെ ഇവിടെ നിന്ന് വീശിയാണ്. ഈ കാറ്റ് ഇവിടെ നിന്ന് വീശി ഇപ്പുറത്തൊരു ലാൻഡ് ഫോം ഉണ്ടെങ്കിൽ ഇവിടെ ഉള്ള മണ്ണിനെയെല്ലാം, അതും ഒരു ദിവസം 2 ദിവസം അല്ലെങ്കിൽ ഒരു മാസം 1 വർഷം 2 വർഷം കൊണ്ടൊന്നുമല്ല, ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങളോളം സമയമെടുത്താണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ ഉള്ള ഒരു ലാൻഡ് ഫോം ഇവിടെ വന്ന് വീണ് ഇങ്ങനെ ഒരു ലാൻഡ് ഫോം ഉണ്ടാകുന്നത്. അങ്ങനെ പല ലാൻഡ് ഫോംസ് ഉണ്ട്. അങ്ങനെ ഏതൊക്കെ ലാൻഡ് ഫോംസ് എങ്ങനെയാണോ ഉണ്ടായത്, ഏതൊക്കെ ഭൂപ്രകൃതികൾ എങ്ങനെയാണ് ഉണ്ടായത്, ആ ഉണ്ടായ പ്രോസസ്സിനെയാണ് ജിയോമോർഫിക് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി അത് ഉണ്ടാകാൻ കാരണക്കാരൊക്കെയാണോ നമ്മൾ പറഞ്ഞു, ഒഴുകുന്ന വെള്ളം, അതായത് നദിയാകാം, അല്ലാത്ത ബാക്കിയുള്ള എന്ത് വെള്ളം, മഴവെള്ളമാകാം, എന്ത് വേണമെങ്കിലും ആകാം, കാറ്റ്, ഗ്ലേഷ്യറിനെ കുറിച്ചൊക്കെ നമ്മൾ സെപ്പറേറ്റ് പഠിക്കുന്നുണ്ട്, അപ്പോൾ പറഞ്ഞുതരാം. അതുപോലെ സീ വേവ്സ്, ഇങ്ങനെയുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവരെ എല്ലാവരെയാണ് നമ്മൾ ജിയോമോർഫിക് ഏജന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഏജന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, അറിയാമല്ലോ. അതായത് ഒരാൾ നിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാളെ ഏജൻറ്റ് വഴി നമ്മൾ പുറത്തോട്ടേക്ക് പോയി എന്ന് പറയുന്നത് കേൾക്കുന്നില്ലേ. അതായത് ഇപ്പോൾ ഇന്ത്യയിലുള്ള ഒരാളെ ഏജൻറ്റ് വഴി അമേരിക്കയിലോട്ടേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടുക്ക് നിന്ന് ഇതിൻ്റെ ഈ മീഡിയേറ്ററായിട്ട് നിൽക്കുന്ന ആളെയാണ് എന്തെന്ന് പറയുന്നത്, ഏജൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഉദ്ദേശിക്കുന്ന ഏജൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ ലാൻഡ് ഫോം ഉണ്ടാകാൻ ഇതിൻ്റെ ഇടയിൽ വേറെ എവിടെയൊക്കെ കിടന്ന കല്ലും മണ്ണും ഒക്കെയാണ്. ഈ പറയുന്ന സംഗതികളെയെല്ലാം ഈ പറയുന്ന ഏജൻസായ റണ്ണിങ് വാട്ടറും വിൻഡും ഗ്ലേഷ്യറും ആണ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ടേക്ക് കൊണ്ടിട്ടത്. അപ്പോൾ ഇവരാണ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കൊണ്ടിട്ടത്. അപ്പോൾ ഇവരാണ് കാരണക്കാർ. അതുകൊണ്ടാണ് ഇവർക്ക് എന്ത് പേര് വന്നത്, ജിയോമോർഫിക് ഏജൻസ് എന്നുള്ള പേര് വന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ് ജിയോമോർഫോളജി. അപ്പോൾ ജിയോമോർഫോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് ഈസ് എ ബ്രാഞ്ച് ഓഫ് ജിയോഗ്രഫി വിച്ച് ഡീൽസ് വിത്ത് ദ സ്റ്റഡി ഓഫ് ഒറിജിൻ ആൻഡ് എവല്യൂഷൻ ഓഫ് ലാൻഡ് ഫോംസ്. അപ്പോൾ ജിയോമോർഫോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോഗ്രഫിയുടെ ഒരു ശാഖയാണ്, ജോഗ്രഫിയുടെ ഒരു ബ്രാഞ്ചാണ്. ഇത് എക്സാമിന് ചോദിക്കത്തില്ല, ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ജോഗ്രഫിയുടെ ഒരു ബ്രാഞ്ച് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ജോഗ്രഫിയുടെ ഒരു ബ്രാഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് SS ആണ്, സോഷ്യൽ സയൻസ് ആണ്. അത് പിന്നീട് 2ആയിട്ട് എന്തൊക്കെയായത്, ജോഗ്രഫി എന്നും അതുപോലെ തന്നെ പിന്നെ ഹിസ്റ്ററി എന്നുമായിട്ട് നിങ്ങൾക്ക് വലിയ ക്ലാസ്സുകളിൽ വന്നത് അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഈ പറയുന്ന ജോഗ്രഫിക്കും പല ബ്രാഞ്ചുകളുണ്ട്. അങ്ങനെയുള്ള ബ്രാഞ്ചുകളാണ് എന്തെന്ന് പറയുന്നത് ജിയോമോർഫോളജി എന്ന് പറയുന്നത്. ഈ ജിയോമോർഫോളജി എന്തിനെക്കുറിച്ചാണ് പഠിക്കുന്നത്, ഇറ്റ് ഡീൽസ് വിത്ത് ദ സ്റ്റഡി ഓഫ് ഒറിജിൻ ആൻഡ് എവല്യൂഷൻ ഓഫ് ലാൻഡ് ഫോംസ്. എങ്ങനെ ഒരു ഭൂമി ഉണ്ടായെന്നും ആ ഭൂമിയുടെ അതായത് ഒറിജിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്ഭവം, എങ്ങനെ അത് ഉണ്ടായെന്നും അതേപോലെ തന്നെ ആ ലാൻഡ് ഫോമിൻ്റെ എവല്യൂഷനെ കുറിച്ചും പഠിക്കുന്ന ശാഖയുടെ പേരാണ് എന്തെന്ന് പറയുന്നത്, ജിയോമോർഫോളജി എന്ന് പറയുന്നത്. അപ്പോൾ എവല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അതായത് നിങ്ങൾക്കിപ്പോൾ
ഒരു ലാൻഡ് ഫോമിൻ്റെ മാറ്റം, വിവിധ ഘട്ടങ്ങളിലുള്ള മാറ്റത്തെയാണ് എവല്യൂഷൻ എന്ന് പറയുന്നത്. അതായത് ജസ്റ്റ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ 1 വയസ്സ് 2 വയസ്സ് ഒക്കെ ഉള്ള സമയം നിങ്ങൾ ആലോചിക്കുക. ആ സമയത്തെ ഫോട്ടോകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നോക്കുക. അത് കഴിഞ്ഞ് എന്തായിരിക്കും, നേരെ ഒരു 10 വയസ്സാകുമ്പോൾ എന്തെങ്കിലും കുറച്ച് നിങ്ങൾ നന്നായിട്ട് ഇവോൾവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തന്നെയാണത്, പക്ഷെ നിങ്ങളുടെ ഈ ശരീരഘടനയും അതുപോലത്തുള്ള നിങ്ങളെ വളർച്ചയും കാര്യങ്ങളൊക്കെ മാറി മാറി വന്നിട്ടുണ്ട്. അതേ നിങ്ങൾ തന്നെ 10 വയസ്സ് കഴിഞ്ഞ് 15 വയസ്സ് അല്ലെങ്കിൽ 14 വയസ്സൊക്കെ ആകുമ്പോഴത്തേന് ഇനിയും നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കും, 20 വയസ്സാവും. അപ്പോൾ ഇങ്ങനെ ഓരോ ഘട്ടത്തിലും എന്തായിരിക്കും നിങ്ങളുടെ ഈ പറയുന്ന എവല്യൂഷൻ, നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ ശരീരത്തിലും ബാക്കിയുള്ള സംഭവങ്ങളിലും നിങ്ങളുടെ ബുദ്ധിയിലും എല്ലാ കാര്യങ്ങളിലും എന്ത് ചെയ്യുകയാണ്, ഈ പറയുന്ന എവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഭൂമിയിൽ ഒരു സ്ഥലത്തും എന്ത് സംഭവിക്കും, ഈ എവല്യൂഷൻ സംഭവിക്കും. അതായത് ഒന്ന് തന്നെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ചേഞ്ചസ് വന്ന് ഇവോൾവ് ചെയ്ത് മാറി മാറി വലിയൊരു പുതിയൊരു സംഗതികളായിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ബീച്ചൊക്കെ ഉണ്ടല്ലോ. ഈ ബീച്ചൊക്കെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അതൊക്കെ പിന്നീട് ഉണ്ടായതാണ്. അതൊക്കെ നമ്മൾ ഈ ക്ലാസ്സിൻ്റെ അകത്ത് നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുമ്പോൾ എൻ്റെ വീഡിയോൻ്റെ അകത്ത് നോക്കും. അപ്പോൾ അങ്ങനെ എവല്യൂഷനെ കുറിച്ചും ഒരു ലാൻഡ് ഫോമിൻ്റെ ഒറിജിനെ കുറിച്ചും പഠിക്കുന്ന ബ്രാഞ്ച്, ആ ഒരു ശാഖയുടെ പേരാണ് എന്തെന്ന് പറയുന്നത്, ജിയോമോർഫോളജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഇറോഷനെ കുറിച്ചാണ്. അപ്പോൾ ഇറോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപരദനം എന്ന് പറയും. അപ്പോൾ ഇറോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ഓഫ് റോക്ക് പാർട്ടിക്കിൾസ് ഫ്രം ഫോംഡ് ബൈ വെതറിങ് ഫ്രം വൺ പ്ലേസ് ടു അനദർ. അപ്പോൾ ഇറോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ വാക്ക് നമുക്കറിയാം, ട്രാൻസ്ഫർ ഓഫ് റോക്ക് പാർട്ടിക്കിൾസ്. റോക്ക് പാർട്ടിക്കിൾസ് എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്ന എന്തിനെയാണ്, മണ്ണിനെയാണ്. അതായത് മണ്ണിനെയാണ് ഇവിടെ എന്തെന്ന് ഉദ്ദേശിച്ചത്, റോക്ക് പാർട്ടിക്കിൾസ് എന്ന് ഉദ്ദേശിച്ചത്. അത് എങ്ങനെ ഫോം ചെയ്തു, ഫോംഡ് ബൈ വെതറിങ് കാരണമായിട്ടുണ്ടായ ഒരു സംഗതിയെ ഫ്രം വൺ പ്ലേസ് ടു അനദർ, അതായത് ഒരു സ്ഥലത്ത് നിന്ന്, അതായത് ഇവിടെയുള്ള ചെറിയ പൊടി കല്ലുകളും അതുപോലെ തന്നെ മണ്ണുകളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. ഇത് ഒരു സ്ഥലത്ത് നിന്ന് അപ്പുറത്തെ സ്ഥലത്തോട്ടേക്ക് എത്തുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഇറോഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ബൈ എക്സ്റ്റേണൽ ഏജൻസി ആരാന്ന് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ. അതായത് വിൻഡ്, ഗ്ലേഷ്യർ, അതുപോലത്തുള്ള റണ്ണിങ് വാട്ടർ, റിവർ എല്ലാം ഇതിൻ്റെ അകത്ത് എന്ത് വരും, ഈ എക്സ്റ്റേണൽ ഏജൻസീസിൽ വരും. ഓക്കെ, അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ടേക്ക് പോകുന്ന കാര്യമൊക്കെ നമുക്ക് മനസ്സിലായി. പക്ഷെ അതിനിടയിൽ ഈ വെതറിങ്, എന്താണ് വെതറിങ്, നിങ്ങൾ 8ാം ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ്, എന്നാലും ഒന്നുകൂടി പറയാം. എന്താണ് വെതറിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജസ്റ്റ് ഒന്നുകൂടി വരയ്ക്കാണ്. വെതറിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആദ്യം ജസ്റ്റ് ഒരു വലിയൊരു പാറ ഉണ്ടായിരുന്നെന്ന് വിചാരിക്കുക. ഓക്കെ, ഇത് വലിയൊരു പാറയാണ്. ഓക്കെ, ഈ പാറയ്ക്കകത്ത് എന്ത് ചെയ്യും, നിരന്തരം ഇവിടെ എന്തുണ്ട്, സൂര്യനുണ്ട്. സൂര്യനിൽ നിന്നുള്ള ഹീറ്റ് എന്ത് ചെയ്യാണ്, നിരന്തരം ഷോർട്ട് വേവ്സിൽ വരികയാണ്. ആ ഷോർട്ട് വേവ്സിനെ നമ്മൾ ഇൻസോലേഷൻ എന്ന് വിളിക്കുമെന്ന് പഠിച്ചു. അതുപോലെ തന്നെ പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ നിന്ന് മഴ പെയ്യുന്നുണ്ടല്ലേ, മഴ ഇങ്ങനെ നിരന്തരം പെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു പാറയ്ക്കകത്ത് വലിയൊരു കഷ്ണം പാറയാണ്. അത് പാറയിൽ നിരന്തരമായിട്ട് എന്ത് സംഭവിക്കുന്നു, സൂര്യൻ്റെ ചൂട് വരുന്നു, അത് കഴിഞ്ഞാൽ മഴ പെയ്യുന്നു, വീണ്ടും സൂര്യൻ്റെ ചൂട് വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ എന്ത് ചെയ്യും, വെറുതെ റോക്ക് ഇരിക്കുമോ, ഇല്ല. വെറുതെ ഇപ്പോൾ ഒരാൾ പോകുന്ന വഴിയിൽ എന്തായിരിക്കും ചെയ്യുക, ഇപ്പോൾ നിങ്ങളൊക്കെ ഈ സ്കൂളിലും മറ്റൊക്കെ പോകുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതിയാവും. നിങ്ങളൊരു കല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭിത്തിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ പോകും, ഇല്ല, കയ്യിലുള്ള എന്തെങ്കിലും സാധനം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉറച്ചുകൊണ്ടായിരിക്കും പോകുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ തന്നെ പാറയിൽ എന്ത് ചെയ്യും, മനുഷ്യന്മാർ കാരണമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഒരവോ അല്ലെങ്കിൽ ചവിട്ടുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവിടെ എന്തുണ്ടാകും, ചെറിയ രീതിയിലുള്ള പൊട്ടലുകളും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇതിങ്ങനെ നിരന്തരം സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യാൻ തുടങ്ങും, പതിയെ ഈ പാറ പിളരാൻ തുടങ്ങും. ഓക്കെ, പിളർന്ന് ഇത് ചെറുതായിട്ട് പൊട്ടാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ പൊട്ടി വീണ്ടും ഇത് 1-2 ദിവസം കൊണ്ടൊന്നുമല്ല നടക്കുന്നത്, വർഷങ്ങളോളം എടുത്താണ് ഇത് സംഭവിക്കുന്നത്. ഓക്കെ, അതായത് ആയിരക്കണക്കിന് വർഷങ്ങളോളം, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരത്തോളം വർഷങ്ങളോളം എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കും, ഇത് പതിയെ എന്താകും, 2 പാറയായിട്ട് പൊട്ടി എന്ന് വിചാരിക്കുക. ഓക്കെ, 2 പാറയായിട്ട് പൊട്ടി. അങ്ങനെ 2 പാറയായിട്ട് പൊട്ടി. ഇത് ആദ്യത്തെ പാറ, ഇത് 2ാമത്തെ പാറ, അങ്ങനെ ഇതും പൊട്ടി. ഇവിടെ എന്ത് സംഭവിക്കും, നിരന്തരമായിട്ട് സൂര്യൻ്റെ ചൂട് വരും, അതുപോലെ തന്നെ ആരും പെയ്യും, മഴയും പെയ്യും. ഓക്കെ, ഇതും ഇങ്ങനെ സംഭവിക്കുന്നു. ഇതുപോലെ തന്നെ മനുഷ്യന്മാരെന്ത് ചെയ്യുന്നു, ഇവിടെ ഉള്ള ആൾ നേരെ അങ്ങോട്ട് പോകുമ്പോൾ അതും ഉരച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ഉരച്ചെടുക്കുക അല്ലെങ്കിൽ ചവിട്ടെടുക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗമായിട്ട് ഇത് എന്ത് ചെയ്യാൻ തുടങ്ങും, വീണ്ടും ഈ നേരത്തെ റോക്കിൽ എന്താണ് സംഭവിച്ചത് അതേ കണക്ക് ഇവിടെയും സംഭവിക്കാൻ തുടങ്ങും. ഇത് വീണ്ടും അവസാനം എന്താവും, പൊട്ടി ചെറിയ കല്ലുകളാകാൻ തുടങ്ങും. അപ്പോൾ ഈ പറയുന്ന കല്ലുകളെല്ലാം അവസാനം എന്ത് ചെയ്യും, ഈ കല്ലുകൾക്കെല്ലാം വീണ്ടും ഇതേ കണക്ക് സൂര്യൻ്റെ ചൂട് എന്ത് ചെയ്യും,
ഏൽക്കും. അതുപോലെ തന്നെ എന്ത് ചെയ്യും, മഴ വന്ന് വീഴും. അതിൻ്റെ ഒപ്പം തന്നെ എന്ത് ചെയ്യും, മനുഷ്യനെ ചവിട്ടി മെതിച്ചുകൊണ്ട് പോകും. ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട്, അല്ലെങ്കിൽ വെറുതെ ഒരാളുടെ കയ്യിലിരിക്കുകയാണ്, ഈ കയ്യിലിരിക്കുന്ന കല്ലിനെ തമ്മിൽ എന്ത് ചെയ്യാണ്, ഇങ്ങനെ ഇട്ട് ഇടിക്കുകയാണെന്ന് വിചാരിച്ചു. അങ്ങനെ ഇടിക്കുകയാണെങ്കിൽ പോലും എന്ത് ചെയ്യും, ഇത് ഇങ്ങനെ പൊടിയാൻ തുടങ്ങും. ഇത് പൊടിഞ്ഞ് ലാസ്റ്റ് എന്ത് സ്റ്റേജ് ആവും, അതായത് ഒരു തരിതരിയായിട്ടുള്ള മണ്ണിൻ്റെ സ്റ്റേജിലോട്ടേക്കായിട്ട് മാറും. ഇതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സോയിൽ അഥവാ മണ്ണെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നോക്കണേ, വലിയൊരു റോക്കായിരുന്ന സംഗതി അതെന്തായി മാറുന്നു, വെതറിങ് കാരണം. വെതറിങ് 3 ടൈപ്പ് ഉണ്ട്, ഫിസിക്കൽ വെതറിങ്, കെമിക്കൽ വെതറിങ്, പിന്നെ ബയോളജിക്കൽ വെതറിങ്. ഇതിൽ ഫിസിക്കലിൽ വരുന്നതാണ് എന്ത് ചെയ്യും, താനെ തന്നെ റോക്ക് എന്ത് ചെയ്യും, അടിയിലുള്ളത് ഇങ്ങനെ ഇരുന്നിട്ട് ഈ പറയുന്ന ഭൂമിയുടെ തന്നെ ഈ പറയുന്ന കംപ്രഷനും എക്സ്പാൻഷനൊക്കെ കാരണമായിട്ട് പൊട്ടുന്നതാണ് ഫിസിക്കൽ വെതറിങ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതേ ഉള്ളൂ. അതിനുശേഷമുള്ള എന്തെന്ന് പറയുന്നത് കെമിക്കൽ വെതറിങ് എന്ന് പറയുന്നത്. കെമിക്കൽ വെതറിങ് എന്ന് പറയുമ്പോൾ എന്താണ്, ഈ സൂര്യൻ്റെയും അതുപോലെ വാട്ടറും ഈ പറയുന്ന എയറൊക്കെ ആയിട്ട് റിയാക്ട് ചെയ്ത് അങ്ങനെ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ബയോളജിക്കൽ വെതറിങ് ആണ് ലാസ്റ്റ് ഞാൻ പറഞ്ഞത്. മനുഷ്യൻ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, നടന്നു പോകുന്ന വഴി എന്ത് ചെയ്യും, ഈ പറയുന്ന ഒരു ഇത് കാണുകയാണെങ്കിൽ അവിടെ കൂടെ എന്ത് ചെയ്യും, ഉരച്ചുകൊണ്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എന്ത് സംഭവിക്കും, ഇത് വലിയ ഒരു പാറ അത് അവസാനം എന്തായിട്ട് മാറും, ചെറിയ തരിതരികളായിട്ടുള്ള മണ്ണായിട്ട് മാറും. അങ്ങനെ ഒരു വലിയ പാറ, അതായത് വലിയൊരു റോക്ക് സോയിലായിട്ട് മാറുന്ന, വെറും മൺതരികളായിട്ട് മാറുന്ന ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് വെതറിങ്. ഇപ്പോൾ വെതറിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം ഇനിയിപ്പോൾ പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് വരച്ച് മനസ്സിലാക്കാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഡെഫിനിഷൻ ഇങ്ങനെയാണ് വരുന്നത്: ദ ഡിസിൻറ്റഗ്രേഷൻ ആൻഡ് ഡീകമ്പോസിഷൻ ഓഫ് റോക്ക് പാർട്ടിക്കിൾസ് ഫ്രം ഡിസിൻറ്റഗ്രേഷൻ ആൻഡ് ഡീകമ്പോസിഷൻ ഓഫ് റോക്ക് പാർട്ടിക്കിൾസ്. അതായത് റോക്കിനെ എന്താകുന്നു, അതായത് ഡിസിൻറ്റഗ്രേഷൻ ഡീകമ്പോസിഷൻ സംഭവിച്ചാൽ എന്താകുന്നു, അതായത് റോക്ക് പാർട്ടിക്കിൾസ് അത് സോയിലായിട്ട് മാറുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ വെതറിങ് കാരണം ഉണ്ടായത് ട്രാൻസ്ഫർ ഓഫ് റോക്ക് പാർട്ടിക്കിൾസ്. ഈ റോക്ക് പാർട്ടിക്കിൾസ് എങ്ങനെ ഉണ്ടായി, ഫോംഡ് ബൈ വെതറിങ് ആണ് ഞാൻ ഇത്രയും ഈ വരച്ചേക്കുന്നത്. അങ്ങനെ ഒരു വലിയ പാറ ഈ പറയുന്ന ചെറിയ കല്ലുകളും മൺതരികളൊക്കെ ആയിട്ട് മാറുന്നു. ഫോംഡ് ബൈ വെതറിങ് ഫ്രം വൺ പ്ലേസ് ടു അനദർ. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ടേക്ക് അത് എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്, അല്ലെങ്കിൽ അതിനൊരു മാറ്റം, ചലനം സംഭവിക്കുന്നുണ്ട്. അതിനെയാണ് ആര് കാരണമായിട്ട്, എക്സ്റ്റേണൽ ഏജൻസീസ് കാരണമായിട്ട്. ആരൊക്കെ, ഗ്ലേഷ്യർ, വിൻഡ്, സോയില്, ഗ്ലേഷ്യർ, വിൻഡ്, അതുപോലെ തന്നെ റണ്ണിങ് വാട്ടർ, ഇവയെല്ലാം. അപ്പോൾ ഇവയെല്ലാം കാരണമായിട്ട് എന്ത് സംഭവിക്കുന്നു, ഇങ്ങനെ ഒരു സാധനം അപ്പുറത്തെ സ്ഥലത്തോട്ടേക്ക് പോകുന്നു. ഇതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഇറോഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ വെതറിങ് ഈ കഴിഞ്ഞ ക്ലാസ്സിൽ, നിങ്ങൾ 8ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് പഠിക്കാത്തവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത്രയും സമയമെടുത്ത് ഇത് വരച്ച് പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത് വെതറിങ് കാരണമായിട്ടുണ്ടാകുന്ന റോക്ക് പാർട്ടിക്കിൾസിനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ടേക്ക് എത്തിക്കുന്നു. ആ എത്തിക്കുന്ന പ്രോസസ്സിനെ നമ്മൾ എന്തെന്ന് പറയുന്നു, ഇറോഷൻ എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് ഡെറ്റർമൈനിങ്. ഇനി അതിന് മുമ്പ് ഇറോഷന് ചെറുതായിട്ട് പറയണേ, ഇപ്പോഴും ഇറോഷൻ എന്താണെന്ന് കത്താത്തവർ, അതായത് ഇപ്പോൾ ഒരു നദി ഒഴുകുകയാണെങ്കിൽ എന്ത് സംഭവിക്കും, ഒരു നദി ഇങ്ങനെ ഒഴുകി പോവുകയാണെന്ന് വിചാരിച്ചു. ഈ നദി ഇങ്ങനെ ഒഴുകി പോകുന്ന സമയത്ത് ഈ നദിയുടെ ഉള്ളിലും സൈഡിലൊക്കെ കല്ലൊക്കെ ഉണ്ട്. ഇതിനെയും ഒഴുക്കിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ കൊണ്ടുവരുന്ന സൈഡിൽ എന്ത് ചെയ്യും, ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട്, ഇവിടെ ഉണ്ടായിരുന്ന കല്ലിനെ എടുത്തിട്ട് എന്ത് ചെയ്യും, ഇപ്പുറത്തോട്ടേക്ക് കൊണ്ടുവരും. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇപ്പോൾ ഇതൊരു സാധനമാണെന്ന് വിചാരിച്ചു, ഇതൊരു കല്ല് പോലത്തെ സംഗതിയാണെന്ന് വിചാരിച്ചു. ഞാനാണ് ഒഴുകുന്ന നദി, ഞാൻ ഒഴുകി വരികയാണ്. ഒഴുകി വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ അങ്ങനെ പോയിട്ട് എൻ്റെ സ്പീഡ് അവിടെ കുറയുന്നു, ഞാനത് എന്ത് ചെയ്യുന്നു, ഇവിടെ അങ്ങ് വെക്കുന്നു. അപ്പോൾ എന്തായി, ഇവിടെ നിന്ന് ഇറോഷൻ സംഭവിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന സാധനമാണ് ഇല്ലാതായി പോയത്. അപ്പോൾ ഇവിടെ ഇറോഷൻ സംഭവിച്ചു. ഇവിടെ എന്താ സംഭവിച്ചത്, ഞാൻ നിക്ഷേപിക്കുകയല്ലേ ചെയ്തത്. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്, ഡെപ്പോസിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്തെന്ന് പറയുന്നത്, ഫാക്ടേഴ്സ് ഡിറ്റർമൈനിങ് ദ ഫ്ലോ ഓഫ് എ റിവർ. എന്തൊക്കെ ഫാക്ടേഴ്സാണ് ഒരു നദിയുടെ ഒഴുക്കിനെ സ്വാധീനിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പോയിൻ്റായിട്ട് പഠിക്കാം. ആദ്യത്തെ നോക്കണേ, വോളിയം ഓഫ് ദ വാട്ടർ. അതായത് ഒരു വെള്ളത്തിൻ്റെ വോളിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അതായത് നിങ്ങളിപ്പോൾ ജസ്റ്റ് ഒരു കുപ്പി നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ, ഈ കുപ്പിക്ക് അതെന്തായിരിക്കും, ഒരു കുപ്പിയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഈ കുപ്പിക്ക് അതെന്തായിരിക്കും, ഈ കുപ്പിക്കകത്ത് അടങ്ങുന്ന അല്ലെങ്കിൽ ഇത്രയും ഭാഗം, ഇതിനെയാണ് ഇതിൻ്റെ വോളിയം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അതേപോലെ വോളിയം ഓഫ് ദ വാട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് നോക്കണേ, ഇതൊരു നദി, ഇത് ഇച്ചിരി കൂടെ വലിയ നദി. ഇത് രണ്ടും റിവറാണ്. പക്ഷെ ഇതിൽ ഏതിനായിരിക്കും വോളിയം കൂടുതൽ? ഇതിലേതിനായിരിക്കും വോളിയം കൂടുതൽ?
ഈ റിവറിനായിരിക്കും. നോക്കിയാൽ തന്നെ മനസ്സിലാവും അല്ലേ, ഇതിന് ഇത്രയും സ്പേസ് ഉണ്ട്, നോക്കണേ, ഇത്രയും വോളിയം ഉണ്ട്. ഇതിനാണെങ്കിലോ വോളിയം തീരെ കുറവാണ്. അപ്പം നമുക്ക് പറയാം ഈ റിവർ, അപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു ഫ്ലോ ഉണ്ടാകുന്ന എന്തിനായിരിക്കും, ആ ഏറ്റവും കൂടുതൽ വോളിയമുള്ള റിവറിനായിരിക്കും. ഏറ്റവും കൂടുതൽ വോളിയമുള്ള റിവറിൻ്റെ അകത്തായിരിക്കും ഏറ്റവും കൂടുതൽ വെള്ളം ഉള്ളത്. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം മനസ്സിലായി. രണ്ടാമത്തെ എന്താണ്, റോക്ക് സ്ട്രക്ചർ, അതായത് അവിടുത്തെ റോക്കിൻ്റെ സ്ട്രക്ചറിനെ കണക്കിരിക്കും. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ ഒരു പാറ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. ഇവിടെ ഈ നദി ഇങ്ങനെ ഒഴുകി വന്ന സമയത്ത് ഒരു പാറ ഉണ്ടായിരുന്നു. ഈ പാറ എന്ത് ചെയ്യുന്ന, വരുന്ന നദി എന്ത് ചെയ്യും, പൊട്ടിച്ചുകൊണ്ട് പോകുമോ? ഇല്ല. അതിന് പകരം അത് എന്തായിരിക്കും ചെയ്യുക, ഇതിങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യും, ഈ പാറ ഇത്രയും വലുതായത് കാരണം ഇത് മെല്ലെ മെല്ലെ സൈഡിലോട്ടേക്ക് ഒഴുകാൻ തുടങ്ങും. അതായത് ഇതിനെ പൊട്ടിച്ചുകൊണ്ട് പോവാതെ ഇതിപ്പോൾ ഒബ്സ്ട്രക്ട് ചെയ്തു, അതായത് ഇതിനെ തടഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഇത് എന്ത് ചെയ്യും, സൈഡിലോട്ടേക്ക് മെല്ലെ മെല്ലെ ഒഴുകാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ഈ ഒഴുകി പോകുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഇതിനെയാണ് റോക്ക് സ്ട്രക്ചർ. അതായത് എങ്ങനെ അവിടെ ഒരു വലിയ പാറ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതിൻ്റെ ഒഴുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അല്ല പാറകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യും, പെട്ടെന്ന് ഒഴുകിക്കുള്ളൂ. ഇനി മൂന്നാമത്തെ എന്തെന്ന് പറയുന്നത് സ്ലോപ്പ് ഓഫ് ദ ടെറൈൻ. അതായത് ഒരു ടെറൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു ഭൂപ്രകൃതി അല്ലെങ്കിൽ ഒരു ഭൂപ്രദേശം, അതിൻ്റെ സ്ലോപ്പിനെ അനുസരിച്ചിരിക്കും. അത് ജസ്റ്റ് വരച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നോക്കാം, ഇത് ഒരു മൗണ്ടൻ ആണെന്ന് വിചാരിക്കുക. ഓക്കെ, ഈ മൗണ്ടൻ്റെ സ്ലോപ്പ് നോക്കിയേ, ഇത് കുത്തനെയുള്ള ചെരിവല്ലേ, സ്റ്റീപ്പ് സ്ലോപ്പാണ്, കുത്തനെയുള്ള ചെരിവാകുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക, അവിടെ കൂടെ ഒരു വെള്ളം ഒഴുകുകയാണെങ്കിൽ ആ വെള്ളത്തിൻ്റെ ഒഴുക്കിന് സ്പീഡ് കൂടുതലായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? കുത്തനെയുള്ള ചെരിവായതുകൊണ്ട് ഇത് സ്റ്റീപ്പ് സ്ലോപ്പാണ്. ഓക്കെ, ഇത് സ്റ്റീപ്പ് സ്ലോപ്പാണ്. എന്നാൽ അടുത്ത് നോക്കാം, ജെന്റിൽ സ്ലോപ്പ് നോക്കാം. ജെന്റിൽ സ്ലോപ്പിലാവുമ്പോൾ ഓക്കെ, ഇതൊരു സ്ഥലമാണ്. ഇതെന്താണ്, ഇത് കുത്തനെയുള്ള ചെരുവാണ്. ഇവിടെ നമുക്ക് പറയാൻ പറ്റുമായിരുന്നത് ഇത് കുത്തനെയുള്ള ചെരുവാണ്. എന്നാൽ ഇത് കുത്തനെയുള്ള ചെരുവല്ല, അത്യാവശ്യം ഒരു നേരിയ ചെരുവാണ്, ജെന്റിൽ സ്ലോപ്പാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ കൂടെ ഒരു നദി ഒഴുകുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക, ഇത് അത്യാവശ്യം കുറച്ച് സ്പീഡിലായിരിക്കും എന്ത് ചെയ്യുന്നത്, ഒഴുകുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത്, ഒരു നദിയുടെ ഒഴുക്കിനെ സ്വാധീനിക്കുന്ന മൂന്നാമത്തെ ഘടകം അഥവാ ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ്, സ്ലോപ്പ് ഓഫ് ദ ടെറൈൻ ആണ്, അഥവാ ഒരു ഭൂപ്രദേശത്തിൻ്റെ ചരിവാണ് എന്ത് ചെയ്യുന്നത്, മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്താണ്, എമൗണ്ട് ഓഫ് സെഡിമെന്റ്സ്, അതായത് എത്രത്തോളം സെഡിമെന്റ്സ് അതിലുണ്ട് എന്ന് പറയുന്നതനുസരിച്ചിരിക്കും. അതായത് ഇപ്പോൾ ഒരു നദി ഒഴുകുകയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ റിവറിൻ്റെ കാര്യം നോക്കാം. ഇതിൻ്റെ അകത്ത് ഒരുപാട് സെഡിമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, സെഡിമെന്റ്സ് എന്തൊക്കെയാണ്, ഈ പറയുന്ന കല്ലും മുള്ളും മണ്ണും ചെളിയും ഇവയെല്ലാം എന്താണ്, സെഡിമെന്റ്സ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കണേ, ഇവിടെ ഉള്ള ഈ പറയുന്ന സെഡിമെന്റ്സ് എല്ലാം, ഇവിടെ ഇപ്പോൾ ഓരോരോ സെഡിമെന്റ്സ്, കുറേ സെഡിമെന്റ്സ് ഇവിടെ ഉണ്ടായിരുന്നു വിചാരിക്കുക, ഇതെല്ലാം കല്ലും മുള്ളും ചെളിയും മണ്ണും ഒക്കെ ആണെന്ന് വിചാരിക്കാം. ഇത്രയും ഈ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ സെഡിമെന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിറയെ ഉണ്ടെങ്കിൽ അതിനൊഴുകാൻ ബുദ്ധിമുട്ടാവത്തില്ലേ? അതായത് ഒരു നദിക്കകത്ത് നിറയെ ഈ പറയുന്ന സെഡിമെന്റ്സ് ഉണ്ടെങ്കിൽ അതിനൊഴുകാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഈ പറയുന്ന സെഡിമെന്റ്സ് കുറവാണെങ്കിലോ അവയ്ക്ക് എളുപ്പം ഒഴുകാൻ സാധിക്കും. അതായത് ഇപ്പോൾ ആലോചിക്കുക, ഒരു നല്ല വെയിറ്റ് ഉള്ള ഇപ്പം എൻ്റെ കയ്യിൽ ഒരു ബുക്ക് തരികയാണെങ്കിൽ ഈ ബുക്കും കൊണ്ടുപോകാൻ എനിക്ക് എന്തായിരിക്കും, എളുപ്പമായിരിക്കും. ബുക്കും കൊണ്ട് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തോട്ടേക്ക് പോകാൻ എളുപ്പമായിരിക്കും. അതേസമയം എൻ്റെ കയ്യിൽ എന്ത് ചെയ്യാണ്, നിറച്ച് ബുക്കുകൾ ഇങ്ങനെ എടുത്ത് തരികയാണെന്ന് വെച്ചാൽ, ഇതിൽ കൂടുതലുണ്ട് ബുക്കുകളെന്ന് വിചാരിക്കുക, ഇങ്ങനെ ഇത്രയും ബുക്കുകളുണ്ടെന്ന് വിചാരിക്കുക, ഇതെല്ലാം എനിക്ക് എന്തായിരിക്കും, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ടേക്ക് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ നദികൾക്ക് എന്താണ്, സെഡിമെന്റ്സ് കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതിന് ഒഴുകാൻ ബുദ്ധിമുട്ടായിരിക്കും. സെഡിമെന്റ്സ് കുറവാണെങ്കിലോ അത് പെട്ടെന്ന് ഒഴുകും. അപ്പോൾ ഒരു നദിയുടെ ഒഴുക്കിനെ സ്വാധീനിക്കുന്ന 4 ഫാക്ടേഴ്സ് അല്ലെങ്കിൽ 4 ഘടകങ്ങളാണ് ഇവയെല്ലാം. ഒന്നാമത്തത് വോളിയം ഓഫ് ദ വാട്ടർ, എത്രത്തോളം വെള്ളമുണ്ട്. രണ്ടാമത്തെ റോക്ക് സ്ട്രക്ചർ, അതിൻ്റെ ഇടയിൽ വലിയൊരു റോക്ക് ഉണ്ടെങ്കിൽ, പാറയുണ്ടെങ്കിൽ അതിന് ഒഴുകി പോകാൻ ബുദ്ധിമുട്ടാണ്. മൂന്നാമത്തെ സ്ലോപ്പ് ഓഫ് ദ ടെറൈൻ, കുത്തനെയുള്ള ചെരുവാണെങ്കിൽ, നേരിയ ചെരുവാണെങ്കിൽ, കുത്തനെയുള്ള ചെരുവാണെങ്കിൽ സ്പീഡിന് ഒഴുകും, അല്ലെങ്കിൽ ജെന്റിലായിട്ട് കുറച്ചുകൂടി വേഗത കുറഞ്ഞേ ഒഴുകത്തുള്ളൂ. നാലാമത്തെ എന്താണ്, എമൗണ്ട് ഓഫ് സെഡിമെന്റ്സ്, എത്രത്തോളം അതിൻ്റെ അകത്ത് സെഡിമെന്റ്സ് ഉണ്ട് എന്നതിനെയും കൂടെ അപേക്ഷിച്ചിരിക്കും അതിൻ്റെ ഒഴുക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ മതിയാവും.